അർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണുവാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. ഹരേ കൃഷ്ണ. മത് കർമ്മക്യൻ മത് പരമോ മത് ഭക്തഃ സംഘവർജിതാഃ നിർവൈരഃ സർവഭൂതേഷു യഃ സ മാമേതി പാണ്ഡവാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ വിശ്വരൂപ ദർശന യോഗോ നാമ ഏകാദശോ അധ്യായഃ. വിശ്വരൂപം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 11-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഃ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 11 വിശ്വരൂപ ദർശന യോഗമാണ്. കഴിഞ്ഞ അധ്യായത്തിൽ വിഭൂതി യോഗത്തിൽ ഭഗവാൻ വിഭൂതിയായിട്ട് ഇപ്പോൾ 7-ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നുണ്ട്. അതായത് ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ശക്തിയാൽ നിലനിൽക്കുന്നു. ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും തന്നെ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. എങ്കിലും ഭഗവാൻ പറയുന്നു, ഞാൻ ഇതിലെല്ലാം ഉണ്ടെങ്കിലും ഞാൻ ഇതിൽ ഒന്നിലും ഉൾപൂകിയിട്ടുമില്ല എന്നും പറയുന്നുണ്ട്. അതായത് ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം വ്യക്തിരൂപത്തിൽ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിലാണ്. എന്നാൽ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നതും ഭഗവാന്റെ ശക്തിയിലാണ്. അതെങ്ങനെയാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ അർജുനന് നേരിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് ഭഗവാന്റെ തന്നെ ഒരു വിശ്വ ആവിഷ്കാരത്തിലാണ്.
അതിനെയാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. ഭഗവാൻ ഒരു മഹത്തായിട്ടുള്ള ഒരു രൂപം എടുത്തുകൊണ്ട് പുരുഷ സൂക്തം പറയും, സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്, 1000 തലകളുള്ളവനെ, 1000 കണ്ണുകളുള്ളവനെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പുരുഷ സൂക്തം സ്തുതിക്കുന്നുണ്ട്. ആ പുരുഷ സൂക്തത്തിലെ പുരുഷൻ, അതായത് ആവിഷ്കാരമെല്ലാം തന്നിൽ ഒതുക്കിയിട്ടുള്ള ആ ഭഗവാനെയാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിശ്വരൂപം ഈ സൃഷ്ടിയോടനുബന്ധിച്ച് മാത്രം ഭഗവാൻ എടുക്കുന്ന തന്റെ ഒരു അവതാരമാണ്. അതായത് ആധ്യാത്മികമാണ് ഈ രൂപമെങ്കിലും ഈ ഭൗതിക സൃഷ്ടിയോടനുബന്ധിച്ച് മാത്രമേ അത് പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. ഭഗവാന്റെ മറ്റുള്ള വൈകുണ്ഠ രൂപങ്ങൾ, വിഷ്ണു രൂപങ്ങൾ എല്ലാം തന്നെ സ്വന്തം ധാമത്തിൽ ആ ഓരോ രൂപത്തിനും ഭഗവാൻ അനേകം വിഷ്ണു രൂപങ്ങളെ, വിഷ്ണു തത്വങ്ങൾ ഭഗവാന്റെ അംശങ്ങളായിട്ടുണ്ട്. ഓരോ പേരുകളായിട്ട് കേശവൻ, മാധവൻ, ഗോവിന്ദൻ, ദാമോദരൻ, അങ്ങനെ അനേകം രൂപങ്ങളിൽ ഭഗവാന്റെ അനേകം വിഷ്ണുമൂർത്തികളുണ്ട്. ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള ഭഗവാന്റെ അവതാരങ്ങൾ, ഭഗവാനോളം എല്ലാ ശക്തിയിലും ഗുണത്തിലും ഐശ്വര്യത്തിലും എല്ലാം തുല്യരായിട്ടുള്ള വിഷ്ണുമൂർത്തികൾ, അവയ്ക്ക് ആ രൂപങ്ങൾക്കെല്ലാം തന്നെ പ്രത്യേകമായിട്ടുള്ള വൈകുണ്ഠ ധാമങ്ങളുണ്ട്. പക്ഷേ ഈ വിശ്വരൂപ ആവിഷ്കാരം മാത്രം ഭഗവാൻ തന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയോടനുബന്ധിച്ച് മാത്രം പ്രത്യക്ഷീഭവിക്കുന്നതും സൃഷ്ടിയുടെ അവസാനം സംഹാരത്തോടുകൂടി അത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ആധ്യാത്മിക രൂപമാണെങ്കിൽ തന്നെ അതിന് സ്ഥായിയായിട്ടുള്ള നിലനിൽപ്പില്ല. എത്ര കാലം ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നുവോ അത്രയും കാലം ഈ വിശ്വരൂപം നിലനിൽക്കുന്നു. അത്രമാത്രം. കാരണം ഭൗതിക പ്രപഞ്ചത്തിന് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെടുന്നതാണ്, ഭഗവാൻ അവതാരം എടുക്കുന്നതാണ് ഈ വിശ്വരൂപത്തിലൂടെ. അപ്പോൾ ആ വിശ്വരൂപത്തിൽ ഭഗവാന്റെ ഈ രൂപത്തിലാണ് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും നിലകൊള്ളുന്നത്. അങ്ങനെയാണ് അർജുനൻ ഭഗവാനെ അവിടെ കാണുന്നത്. ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ രൂപത്തിൽ അർജുനൻ തന്റെ രഥത്തിൽ ഇരുന്നു കൊണ്ട് ആ പ്രപഞ്ചത്തെ മുഴുവനും, ആ കുരുക്ഷേത്ര യുദ്ധഭൂമി അല്ലെങ്കിൽ ഭാരതം മാത്രമോ അല്ലെങ്കിൽ ഭൂമി മാത്രമോ അല്ല, നമ്മുടെ ഈ യൂണിവേഴ്സ് മുഴുവനും അർജുനന് ആ ആവിഷ്കാരത്തിൽ കാണുവാൻ സാധിച്ചു, ഒരേ ദിക്കിൽ ഇരുന്നു കൊണ്ട്. അപ്പോൾ ഈ വിശ്വരൂപം കാണിക്കുന്നതിലൂടെ ഭഗവാൻ വേറൊരു കാര്യം കൂടി തെളിയിക്കുന്നു. അതായത് ഭഗവാൻ കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്നും ഭഗവാൻ കാണിക്കുകയുണ്ടായി. കാരണം ഭഗവാൻ അർജുനനോടൊപ്പം ആ തേരിൽ ഇരിക്കുന്നുണ്ട്, പക്ഷേ മുന്നിൽ വിശ്വരൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാനാണ് ആദിപുരുഷൻ, ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത് എന്നും ഇതിലൂടെ കാണിക്കുകയുണ്ടായി ഭഗവാൻ. അപ്പോൾ ഈ അധ്യായത്തിൽ കൃഷ്ണനാണ് സർവ സൃഷ്ടികളുടെയും കാരണത്തിന് കാരണം. ബ്രഹ്മാവ് പറയുന്നുണ്ട്, ബ്രഹ്മസംഹിതയിൽ പറയുന്നു, ഈശ്വരഃ പരമഃ കൃഷ്ണഃ സച്ചിദാനന്ദ വിഗ്രഹഃ അനാദിരാദിർ ഗോവിന്ദഃ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ ആ ഗോവിന്ദനാണ്, ഭഗവാനാണ്. അദ്ദേഹം പക്ഷേ സാക്ഷാത് സച്ചിദാനന്ദ വിഗ്രഹവുമാണ് എന്ന് ബ്രഹ്മാവ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിന്റെയും ഉത്ഭവ സ്ഥാനമായിട്ടുള്ള ഭഗവാന്റെ വിശ്വരൂപത്തെ ഈ അധ്യായത്തിലൂടെ ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അർജുനന് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണോ ഈ വിശ്വരൂപം കാണണം എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. പക്ഷേ ഇനി വരും കാലങ്ങളിൽ ഭഗവാനെ അങ്ങനെ വിശ്വസിക്കാത്തവർക്ക് അവർക്ക് ഒരു തെളിവായിട്ടും കൂടെ, കാരണം അവിശ്വാസികളാണ് ഇപ്പോൾ ഒട്ടുമിക്കാലും എല്ലാവരുമായിട്ടുള്ളവർ. അപ്പോൾ ഇല്ല, ഭഗവാൻ കൃഷ്ണനാണ് ആദിപുരുഷൻ, അദ്ദേഹത്തിനാലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്ന് അർജുനന് ഭഗവാൻ ഈ രൂപം കാണിച്ചു കൊടുക്കുന്നതോടുകൂടി ഈ ഭഗവത്ഗീതയിലൂടെ എല്ലാവർക്കും തെളിവായിട്ട് അറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപത്തെ തനിക്ക് കാണണം എന്ന് പറയുന്നത്. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മ സംഹിതം യത്വയോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പോൾ അർജുനൻ പറയുകയാണ്, ഭഗവാന്റെ ആ ഉപദേശങ്ങളുടെ സാരമെല്ലാം മനസ്സിലാക്കിയത് കൊണ്ട് അർജുനന്റെ വ്യാമോഹം എന്ന് പറയുമ്പോൾ ആ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മിൽ ഉളവാകുന്ന
ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും ആസക്തികളും മമതാബന്ധവും അതിനെ എല്ലാത്തിനെയുമാണ് വ്യാമോഹം എന്ന് പറയുന്നത്. അപ്പോൾ 3 ഗുണങ്ങളെ ഭഗവാന്റെ ഉപദേശങ്ങളുടെ ആ പിൻബലത്താൽ അർജുനന് ആ ആധ്യാത്മിക ജ്ഞാനം വിളവാകുന്നു. അതായത് ഈ 3 ഗുണങ്ങളെ മറികടന്ന് തന്റെ സ്വരൂപം എന്ത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ അർജുനന് സാധിക്കുന്നു. അപ്പോൾ വ്യാമോഹത്തിന് ഓപ്പോസിറ്റാണ് ഈ ജ്ഞാനം. ജ്ഞാനം ലഭിക്കുന്നതോടുകൂടി വ്യാമോഹം ഇല്ലാതെയാകുന്നു. വ്യാമോഹം എന്നുള്ളത് 3 ഗുണങ്ങളുടെ സത്വരജസ് തമോ ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ മായികമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തിന് അടിമയാവുകയും ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും ആ ഭൗതിക പ്രപഞ്ചത്തോടനുബന്ധിച്ച് നമുക്ക് ലഭിച്ചിട്ടുള്ള നമ്മുടെ ഭൗതിക ശരീരവും നമ്മുടെ ബന്ധുമിത്രാദികളും ഇവയെല്ലാമാണ് വാസ്തവത്തിൽ ശാശ്വതമായിട്ടുള്ളത്. അതിനോടെല്ലാം നമുക്കുണ്ടാകുന്ന ആ ആസക്തിയും മമതാബന്ധങ്ങളും എല്ലാം തന്നെയാണ് വ്യാമോഹം. സുഖദുഃഖങ്ങൾ, അതിലെല്ലാം നമ്മൾ അടിമപ്പെട്ടു പോകുന്നു. പക്ഷെ അർജുനൻ പറയുന്നു ഭഗവാന്റെ ഉപദേശങ്ങളുടെ ആ പ്രഭാവം മൂലം അദ്ദേഹത്തിന് ആ വ്യാമോഹം, ഭൗതികതയോടുള്ള ആസക്തി ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ ആ ഭഗവാനെ കാണുന്നതിലും അർജുനന് വ്യത്യാസം വന്നിരിക്കുന്നു. ഒരു സുഹൃത്തായിട്ട്, തന്റെ കസിനായിട്ടാണ് അർജുനൻ ആ യുദ്ധത്തിന് മുൻപ് ഭഗവാനെ കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഭഗവാന്റെ ഉപദേശങ്ങളും ഭഗവാന്റെ വിഭൂതികളുടെ ആ ഒരു വിസ്തരണങ്ങളും എല്ലാം കേട്ടതോടുകൂടി ഭഗവാനെ ആ ആദി പുരുഷനായിട്ട് കാണുവാൻ അർജുനന് സാധിക്കുന്നു. ഇപ്പോൾ താൻ കൃഷ്ണനെ സകലതിന്റെയും സ്രോതസ്സായി സ്വീകരിക്കുന്നെങ്കിലും മറ്റുള്ളവർ അങ്ങനെ ചെയ്തില്ലെന്ന് വരാമെന്ന് അർജുനൻ വിചാരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണന്റെ ദിവ്യ പ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണമെന്ന് ഈ അധ്യായത്തിൽ അദ്ദേഹം ഭഗവാനോട് അപേക്ഷിക്കുന്നത്. അങ്ങനെ അർജുനൻ ഭഗവാനോട് വിശ്വരൂപം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പോകുകയാണ്. ഏവമേതദ് യഥാ തത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വ ആവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെ എന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം എന്നാണ് അർജുനന്റെ ആഗ്രഹം. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വിശ്വ ആവിഷ്കാരം എല്ലാം തന്നിലാക്കിക്കൊണ്ട് ഭഗവാൻ എങ്ങനെ ആ വിശ്വരൂപം എടുത്തുകൊണ്ട് നിൽക്കുന്നു അത് കാണണം എന്നാണ് അർജുനന്റെ ആഗ്രഹം. ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥ രൂപാണി ശതശോധസഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അനേകം ഗ്രഹങ്ങളുണ്ട്. ആ ഓരോ ഗ്രഹത്തിലും പല രൂപത്തിലും പല ആകൃതികളിലുമുള്ള ജീവജാലങ്ങളുണ്ട്. നമ്മുടെ ഭൂമിയിൽ മനുഷ്യ ആവിഷ്കാരമാണ് കൂടുതലായിട്ടുള്ളത്. മനുഷ്യനും മൃഗങ്ങളും എല്ലാം ചേരുന്ന രൂപങ്ങൾ ഈ ഭൂമിയിൽ കാണപ്പെടുന്നു. ദേവലോകങ്ങളിൽ ദേവന്മാരുടെ ലോകമായിട്ടുണ്ട്. അതിനു മുകളിൽ മഹർഷിമാരുടെ ലോകങ്ങളുണ്ട്, വിദ്യാധരന്മാരുടെ ലോകങ്ങളുണ്ട്. അതുകൂടാതെ ഭൂമിക്ക് താഴെ നാഗങ്ങളുടെ, അങ്ങനെ പല വിധത്തിലുള്ള ഉരകങ്ങൾ, നാഗങ്ങൾ മുതലായവരുടെ ലോകങ്ങളാണ് താഴേക്ക് പോകുന്തോറും. അപ്പോൾ അങ്ങനെ പല ഗ്രഹങ്ങളിലും പല ജീവജാലങ്ങളാണുള്ളത്. അവയെല്ലാം പല ആകൃതികളിൽ പല വർണ്ണങ്ങളിലുള്ള ആ എല്ലാ ജീവജാലങ്ങളെയും ഉൾപ്പോകുന്ന ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കണ്ടുകൊള്ളാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. നതുമാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പോൾ നമ്മുടെ ഈ നഗ്ന നേത്രങ്ങൾക്ക് ഭഗവാന്റെ, അല്ലെങ്കിൽ ഈ ഭൗതിക നേത്രങ്ങൾക്ക് ഭഗവാൻ ദൃശ്യനാകുന്നില്ല എന്ന്. കാരണം ഭഗവാൻ ആധ്യാത്മികനാണ്. നമ്മുടെ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ അറിയാനോ ഭഗവാനെ കാണുവാനോ ഒന്നും സാധ്യമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണോ സഞ്ജയന് ഈ കുരുക്ഷേത്ര യുദ്ധകളത്തിലെ എല്ലാ ദൃശ്യങ്ങളും കാണുവാനും കേൾക്കുവാനും എല്ലാമായിട്ട് ദിവ്യ ചക്ഷുസ് വ്യാസദേവൻ കൊടുത്തത്, അതുപോലെ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ നേരിട്ട് ദർശിക്കുവാനായിട്ട് അർജുനന് ഭഗവാൻ
ദിവ്യമായിട്ടുള്ള ചക്ഷുസ് കൊടുക്കുകയാണ്. കാരണം ഭൗതികമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതികളുണ്ട്. അവയ്ക്ക് എല്ലാം തന്നെ കാണുവാൻ സാധ്യമല്ല. ഈ ഭൗതിക പ്രപഞ്ചം തന്നെ മുഴുവനും ദൃശ്യമാകുവാൻ നമുക്ക് സാധ്യമല്ല. വളരെ ചെറിയ വസ്തുക്കളെ കാണണമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ടെലസ്കോപ്പ്, പിന്നെ സൂക്ഷ്മദർശിനി എല്ലാം വെച്ചിട്ടാണ് നമ്മൾ ദൂരെയുള്ള വസ്തുക്കളെയും വളരെ ചെറിയ കോശങ്ങളെയും എല്ലാം കാണുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കണ്ണുകൾക്ക് പരിമിതിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്രമാത്രം ദൂരത്തിലുള്ള വസ്തുക്കളെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല വലിപ്പത്തിലുമുണ്ട്. ഇത്ര വലിപ്പമുള്ളവയെ മാത്രമേ നമ്മുടെ കണ്ണുകൾക്ക് ദൃശ്യമാകുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആധ്യാത്മികനായിട്ടുള്ള ആ ഭഗവാനെ നമുക്ക് കാണണമെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതേപോലെ തന്നെ ആധ്യാത്മികമാകണം. കൂടാതെ നമ്മൾ കാണുന്നതെല്ലാം ശരിയുമാകണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതിയുള്ളത് കൊണ്ട് അവയ്ക്ക് കാണുന്നതിലും അവിടെ ദൃഷ്ടിയിലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ കാണാം, ഒരു കണ്ണാടിയുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ആപ്പിൾ നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ അത് വളരെ നല്ല ഒരു കൊത്തുമില്ലാത്ത വളരെ ഭംഗിയുള്ള ആപ്പിൾ ആണ്. പക്ഷെ യഥാർത്ഥത്തിൽ അത് പകുതി കടിച്ചു വെച്ചിരിക്കുന്ന ആപ്പിൾ. അപ്പൊ നമ്മുടെ ദൃഷ്ടിയിൽ എപ്പോഴും ആ ഒരു പൂർണ്ണത ഉണ്ടാകുന്നില്ല. ഇന്ദ്രിയങ്ങൾ എപ്പോഴും അപൂർണങ്ങളാണ്. അങ്ങനെ അതാണ് ഭൗതികതയുടെ ഒരു നമ്മുടെ ഒരു കുറവായിട്ട് നമ്മൾ കാണേണ്ടത്. 4 വിധത്തിലുള്ള കുറവുകൾ നമുക്ക് ഭൗതികമായിട്ടുള്ള എല്ലാവർക്കും, ഭൗതിക ശരീരം സ്വീകരിച്ചവർക്ക് എല്ലാവർക്കും 4 കുറവുകളുണ്ട്. അതിലൊന്നാണ് ഇന്ദ്രിയങ്ങളുടെ അപൂർണത എന്നുള്ളത്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് ശ്രീകൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന്. കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. അദ്ദേഹം സ്വയം തന്റെ രൂപത്തെ കാണിച്ചു കൊടുത്ത് ഞാൻ തന്നെയാണ് ഉത്തമ പുരുഷൻ, എല്ലാത്തിന്റെയും ഉറവിടം, എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം എന്ന് തെളിയിച്ചു കൊടുത്തു. അപ്പോൾ ഭാവിയിൽ ഇതേപോലെ ആരെങ്കിലും വളരെയധികം തനിക്ക് ശക്തിയുണ്ട്, എന്തെങ്കിലും യോഗസിദ്ധി കൊണ്ട് താനാണ് ഭഗവാൻ, സാക്ഷാത് ഭഗവാൻ താനാണ് എന്ന് പറയുകയാണെങ്കിൽ ജനങ്ങൾക്ക്, ശിഷ്യന്മാർക്ക് ചോദിക്കാം, ഭക്തന്മാർക്ക് ചോദിക്കാം, എങ്ങനെയാണോ ഭഗവാൻ കൃഷ്ണൻ തന്റെ വിശ്വരൂപം കാണിച്ച് താനാണ് എല്ലാത്തിന്റെയും ഉറവിട സ്ഥാനം എന്ന് കാണിച്ചത്, തെളിയിച്ചത്, അതുപോലെ നിങ്ങളാണ് ഭഗവാൻ എന്ന് പറയുന്നുവെങ്കിൽ നിങ്ങളും ആ വിശ്വരൂപത്തെ കാണിച്ച് ഞങ്ങൾക്ക് തെളിവ് നൽകണം. കാരണം കലികാലത്തിൽ എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ഭക്തന്മാരെ ചതിക്കുവാനായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. കൂടുതൽ പേരും അങ്ങനെയുള്ളവരാണ്. ആധ്യാത്മികമായിട്ട് നമ്മുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും കൊണ്ട് നമ്മൾ ഇതേപോലെ ആരെങ്കിലും നമുക്ക് ഉപദേശങ്ങൾ തരുമ്പോൾ അവരെ വിശ്വസിച്ച് വഞ്ചിക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെ വഞ്ചിക്കപ്പെടാതിരിക്കുവാനായിട്ട് നമുക്ക് ഒരു മാർഗമാണ് ഭഗവാൻ ഇവിടെ കാണിച്ചു തരുന്നത്. ആരെങ്കിലും താൻ ഇതുപോലെ ഭഗവാനാണ്, തനിക്ക് എല്ലാവരുടെയും ദുഃഖങ്ങൾ നീക്കുവാൻ കഴിയുമെന്ന് പറയുകയാണെങ്കിൽ ഉടനടി അവരോട് വിശ്വരൂപം കാണിച്ചു തരൂ. ഭഗവാനാണെങ്കിൽ വിശ്വരൂപം കാണിച്ചു തരണം. എങ്ങനെ കൃഷ്ണൻ വിശ്വരൂപത്തെ കാണിച്ചു തന്നുവോ അതുപോലെ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ തന്റെ വിശ്വരൂപത്തെ അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ സഞ്ജയനാണ് അത് വിവരിക്കുന്നത്. കാരണം അർജുനൻ കാണുന്നതിനെ സഞ്ജയൻ വിവരിക്കുകയാണ്. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പോൾ ഭഗവാൻ എല്ലാത്തിന്റെയും പ്രഭവ പ്രളയസ്ഥത എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാത്തിന്റെയും പ്രഭവം, ഉത്ഭവസ്ഥാനവും, അതായത് സൃഷ്ടിയും കൂടാതെ പ്രളയം, സംഹാരവും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുൻപ്. അതുപോലെ ഭഗവാൻ ഇവിടെ ആ സൃഷ്ടിയുടെ ആരംഭത്തിൽ എല്ലാം തന്നിൽ ഉൾപോകുന്നതിനെ ഭഗവാൻ ഇവിടെ കാണിച്ചു കൊടുക്കുന്നു. എല്ലാ ചരാചരങ്ങളും എല്ലാ ഭൗതിക പ്രപഞ്ചം അപ്പാടെയും ഭഗവാനിൽ ഉൾപോകിയിരിക്കുന്നത് തന്റെ വിശ്വരൂപത്തിലൂടെ അദ്ദേഹം കാണിച്ചു കൊടുത്തു. അതാണ് ആദ്യമായിട്ട് അർജുനൻ കാണുന്നത്. ഇപ്പോൾ കാണുന്ന രൂപം അനേകം എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും കൈകാലുകളും എല്ലാം കാണുന്നത്.
പിന്നീട് ഭഗവാൻ തന്റെ സംഹാര രൂപത്തെയും കാണിച്ചു കൊടുക്കുന്നു, കാലരൂപിയായിട്ടുള്ള സംഹാര രൂപത്തെയും. അങ്ങനെ രണ്ട് വിധത്തിലുള്ള വിശ്വരൂപങ്ങൾ ഭഗവാൻ ഇവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. സൃഷ്ടിക്ക് വേണ്ടിയിട്ട്, സൃഷ്ടിയും സംരക്ഷണത്തിനും വേണ്ടിയിട്ട് ഉള്ള ഭഗവാന്റെ വിശ്വരൂപവും, അതുകൂടാതെ സംഹാര സമയത്ത്, പ്രളയ സമയത്ത് എങ്ങനെയാണ് ഭഗവാൻ എല്ലാത്തിനെയും ഇല്ലാതെയാക്കുന്നത്, സംഹരിക്കുന്നത്, ആ രൂപത്തെയും ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ആ വിശ്വരൂപം എന്നുള്ള ആ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള രൂപം അനേകം മുഖങ്ങളും കണ്ണുകളും അനേകം കൈകാലുകളും എല്ലാം ചേർന്നിട്ടുള്ള സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനേകം ആഭരണങ്ങളും അനേകം ആയുധങ്ങളും എല്ലാം ധരിച്ചിരിക്കുന്ന ആ തേജോമയമായിട്ടുള്ള രൂപം. അപ്പോൾ സഞ്ജയന് ആ ഭഗവാന്റെ രൂപത്തെ എങ്ങനെ വിശദീകരിച്ചു കൊടുക്കണം ധൃതരാഷ്ട്രക്ക് എന്ന് മനസ്സിലായില്ല. കാരണം അത്രമാത്രം ആ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നു ആ ഭഗവാന്റെ രൂപം. അപ്പോൾ അതെങ്ങനെയാണ് വിവരിച്ചു കൊടുക്കുന്നത്? നേരിട്ട് കണ്ടാൽ തന്നെ അത്ഭുതാവഹമായിരിക്കുന്നു. അപ്പോൾ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്നത്, 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പോൾ 1000 സൂര്യന്മാർ, ഒരു സൂര്യൻ വളരെ പ്രകാശത്തോടു കൂടി ഇവിടെ നിൽക്കുമ്പോഴേ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിക്കുമ്പോൾ എത്രമാത്രം പ്രകാശം ഉണ്ടാകുന്നു, അത്രമാത്രം ചൈതന്യത്തോടു കൂടി തേജസ്സോടു കൂടിയാണ് ഭഗവാന്റെ വിശ്വരൂപം അവിടെ പ്രകടമായത് എന്നാണ് സഞ്ജയൻ ഇവിടെ പറയുന്നത്. അർജുന ഉവാച, അത് കണ്ടിട്ട് അപ്പോൾ ആ വളരെയധികം വിസ്മയത്തോടു കൂടി, കൂടാതെ രോമാഞ്ചം പൂണ്ട് അത്ഭുതാവഹനായിട്ട് അർജുനൻ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്തം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പോൾ ഭഗവാന്റെ ദേഹത്തിൽ ഭഗവാനിൽ എല്ലാവരും കുടികൊണ്ടിരിക്കുന്നു. നമ്മൾ ആ വിശ്വരൂപത്തിന്റെ ഓരോ അവയവങ്ങളും ഉണ്ടാകുന്നതോടുകൂടി ആ ഓരോ അവയവത്തോടും സംബന്ധിച്ചുള്ള ദേവന്മാരോ മനുഷ്യരോ വൈശ്യർ ശൂദ്ര ബ്രാഹ്മണർ മുതലായിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് മൗണ്ടൻസ്, പർവ്വതങ്ങൾ, നദികൾ, ഇവയെല്ലാം തന്നെ ഓരോന്നും ഭഗവാന്റെ ദേഹത്തിന്റെ ഓരോ പാർട്ട് ഉത്ഭവിക്കുന്നതോടുകൂടി ഉണ്ടാവുകയാണ്. അങ്ങനെ ഭഗവാന്റെ രൂപം പൂർണ്ണമാകുന്നതോടുകൂടി ഈ ഭൗതിക പ്രപഞ്ചം പൂർണ്ണമായിട്ടും പർവ്വതങ്ങളാലും സമുദ്രങ്ങളാലും വൃക്ഷങ്ങളാലും ചെടികളാലും മനുഷ്യരാലും ദേവന്മാരാലും ഋഷിമാരാലും എല്ലാവരും മറ്റുള്ള മൃഗജന്തുജാലങ്ങളാലും എല്ലാവരാലും പൂർണ്ണമാകുന്നു. അങ്ങനെ ആ ഭഗവാന്റെ ശരീരത്തിലാണ് അതായത് ഭഗവാന്റെ ശക്തിയിലാണ് ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നത്. അങ്ങനെ അർജുനൻ ആ ഭഗവാന്റെ ശരീരത്തിൽ, ആ വിശ്വരൂപത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും കാണുവാൻ സാധിച്ചു അർജുനന്. അതുകൂടാതെ നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഏറ്റവും ഉന്നതമായ ഗ്രഹമാണ് ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകത്തിൽ താമരപ്പൂവിൽ ഇരിക്കുന്ന ബ്രഹ്മാവ് മുതൽക്ക് 14 ലോകങ്ങളുടെയും 14ാമത്തെ ലോകമായിട്ടുള്ള ഏറ്റവും താഴെ, അതിനും താഴെയുള്ള ഗർഭോദകശായ വിഷ്ണുവിനെ വരെ, അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും മുകളിൽ മുതൽ താഴെ വരെ എല്ലാത്തിനെയും അർജുനന് ആ രൂപത്തിൽ ദർശിക്കുവാൻ സാധിച്ചു. ആ വിശ്വരൂപത്തിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഈ ലോകം മുഴുവനും അടങ്ങിയിരിക്കുന്നു. അത് അർജുനന് കാണുവാൻ സാധിച്ചു. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂടെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ ഇവിടെയും കാണുന്നു.
ഇനി അത് കഴിഞ്ഞപ്പോൾ ആ വിശ്വരൂപത്തിൽ തന്റെ ദേഹത്തിൽ എല്ലാ ഭൗതിക പ്രപഞ്ചത്തിന്റെ മുഴുവനും ഉള്ളടക്കം ഭഗവാൻ കാണിച്ചതോടുകൂടി ഭഗവാൻ പിന്നീട് തന്റെ രൂപം മാറ്റുകയാണ്. ഏത് രൂപമാകുന്നു? കാലരൂപം എടുക്കുന്നു. എല്ലാത്തിനെയും സംഹരിക്കുന്ന കാലരൂപമായിട്ട് അർജുനന് അവിടെ ഭഗവാനെ കാണുവാൻ സാധിച്ചു. ആ ഭഗവാന്റെ രൂപത്തിലേക്ക്, ആ ഭഗവാന്റെ പിളർന്ന വായിലേക്ക് ധൃതരാഷ്ട്രപുത്രന്മാരും അവിടെ സന്നിഹിതരായിട്ടുള്ള, കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാവരും, പഞ്ചപാണ്ഡവന്മാരൊഴികെ എല്ലാവരും ആ ഭഗവാന്റെ വായിലേക്ക് കടന്നു പോകുന്നത് അർജുനൻ കാണുകയാണ്. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും, നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണ് എന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്ത് എന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അർജുനൻ ആഗ്രഹിച്ചത് ഈ പ്രപഞ്ചം മുഴുവനും ഉള്ളടക്കിയിരിക്കുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ കാണുവാനാണ്. പക്ഷെ ഇതേതൊരു രൂപമാണ്? കാരണം എല്ലാവരും അദ്ദേഹത്തിന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്നു, അതിനുള്ളിൽപ്പെട്ട് ചതഞ്ഞരയുന്നു, ആ വായ്ക്കുള്ളിൽ നിന്ന് തീ പാളുന്നു. കണ്ണുകളാണെങ്കിൽ അഗ്നി വമിപ്പിക്കുന്ന കണ്ണുകൾ, കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നു. അങ്ങനത്തെ ആ രൂപത്തെ കണ്ടിട്ട് അർജുനൻ യഥാർത്ഥത്തിൽ പരിഭ്രമിച്ചു പോയി, ഭയന്നു പോയി. അതുകൂടാതെ അർജുനൻ കാണുന്നത് പോലെ തന്നെ ദേവലോകങ്ങളിലുള്ള ദേവന്മാരും ഋഷിമാർക്കും എല്ലാവർക്കും ഭഗവാന്റെ രൂപത്തെ കാണുവാൻ സാധിച്ചിരുന്നു. അവരും ഭഗവാന്റെ രൂപത്തെ കണ്ടിട്ട് പരിഭ്രമിക്കുകയും ഭഗവാനെ സ്തോത്രങ്ങൾ ചൊല്ലി സ്തുതിക്കുകയും എല്ലാം ചെയ്യുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അർജുനൻ ചോദിക്കുന്നു, അങ്ങ് ആരാണ്? അങ്ങയുടെ ദൗത്യം എന്താണ്? അങ്ങയെ എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് വിശദീകരിച്ച് പറഞ്ഞു തരാനായിട്ട് അർജുനൻ പറയുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ശ്രീ ഭഗവാൻ ഉവാച കാലോസ്മി ലോകക്ഷയഹൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഹൃദേഭിത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാഃ പ്രത്യനീകേഷു യോധാഃ തസ്മാത് ത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ്വ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹതാഃ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. ഭഗവാൻ പറയുകയാണ്, ഞാൻ കാലമാണ്. കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ, ഈ ലോകത്തിന്റെ ക്ഷയത്തിന് വേണ്ടിയിട്ട്, അതായത് സംഹാരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉത്ഭവിച്ചിരിക്കുന്നതാണ്. ആ കാലമാണ് ഞാൻ. അപ്പോൾ കാലം അല്ലെങ്കിൽ സമയം ഭഗവാനാണ് എന്ന് ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിലും പറഞ്ഞു. കാരണം എല്ലാത്തിനെയും നശിപ്പിക്കുന്ന കാലമായിട്ട്. കാരണം കാലത്തിന്റെ പ്രഭാവത്താലാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ സ്ഥായിയായിട്ട് നിൽക്കാത്തത്. കാലം അല്ലെങ്കിൽ സമയം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നതോടുകൂടി ഈ ലോകത്തിലെല്ലാം തന്നെ ഉത്ഭവിക്കുകയും പിന്നീട് വളരുകയും കുറച്ചുനാൾ നിലനിൽക്കുകയും പിന്നീട് ഇല്ലാതാകുകയും ക്ഷയിച്ചു പോകുകയും ചെയ്യുന്നു. എല്ലാം തന്നെ ഭഗവാന്റെ ശക്തിയായിട്ടുള്ള ആ കാലത്തിന്റെ പ്രഭാവമാണ്. അപ്പോൾ ഭഗവാൻ സ്വയമാണ് ആ കാലം രൂപമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഭഗവാൻ പറയുന്നു, ഞാൻ കാലസ്വരൂപിയായിട്ട് വന്നിരിക്കുന്നു. ഇവിടെ അണിനിരന്നിട്ടുള്ള പഞ്ചപാണ്ഡവരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള പഞ്ചപാണ്ഡവരൊഴികെ മറ്റെല്ലാവരെയും നിഗ്രഹിക്കുവാനായിട്ട് കാലരൂപം എടുത്തുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ അർജുനനോട് പറയുന്നത്, നീ കേവലം ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ, നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. സവ്യസാചിൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം, അർജുനനെ വിളിക്കുന്നത് അർജുനന് രണ്ട് കൈകൊണ്ടും ഒരേപോലെ ആയുധ പ്രയോഗം നടത്തുവാനായിട്ടുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അർജുനനെ സവ്യസാചിൻ എന്ന് വിളിക്കുന്നു, വില്ലാളി വീരനായിട്ട്. പക്ഷേ എങ്കിലും ഭഗവാൻ ഇവിടെ പറയുന്നത്, നീ ഒരു നിമിത്തം മാത്രമേ ആകുന്നുള്ളൂ. അതായത് ഭഗവാന്റെ ശക്തിയാലാണ് അവിടെ ആരെല്ലാം മരിക്കണം ആരെല്ലാം ജീവിക്കണം എന്ന് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് അർജുനൻ ഒരാളെ കൊല്ലണമെന്നുണ്ടെങ്കിലും ഭഗവാൻ അയാളെ കൊല്ലണമെന്നില്ല എന്നുണ്ടെങ്കിൽ അർജുനനും അയാളെ വധിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ആരെല്ലാം മരിക്കണം എന്ന് ഭഗവാൻ തീരുമാനിച്ചിരിക്കുന്നു. അവരെ മാത്രമേ അർജുനനും മറ്റുള്ളവർക്കും കൊല്ലുവാൻ സാധ്യമാകുന്നുള്ളൂ. അപ്പോൾ കൂടാതെ ഭഗവാന്റെ കൈകളാൽ അവർ ഓൾറെഡി ഇപ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം
ഭഗവാൻ ഇവരെയെല്ലാം വധിക്കുവാനായിട്ട് സങ്കല്പം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ അവതാരം തന്നെ അതാണ്. അധർമ്മത്തെ ഇല്ലാതാക്കുവാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ അധർമ്മികളായിട്ടുള്ള ഈ രാജാക്കന്മാരുടെ സംഖ്യാബലം മൂലം ഭൂമിദേവിക്ക് ഭാരം വർദ്ധിച്ചത് കൊണ്ടാണ് ഭൂമിദേവിയുടെ യാചന പ്രകാരം ഭഗവാൻ ഇവിടെ സ്വയം അവതരിച്ചത്. അപ്പോൾ ആ ഭൂമിദേവിക്ക് കൊടുത്ത വാക്ക് പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഭൂമിയിലെ എല്ലാ അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരെയും ഈ കുരുക്ഷേത്ര യുദ്ധകളത്തിലേക്ക് ഭഗവാൻ ഒത്തുകൂട്ടിയിരിക്കുന്നു. അങ്ങനെ പഞ്ചപാണ്ഡവരുടെ ആ കഥ മൂലം, പഞ്ചപാണ്ഡവർ നിമിത്തം അവർക്ക് ലഭിച്ചിരിക്കുന്ന അന്യായമായിട്ടുള്ള, അവർക്ക് ഈ കൗരവന്മാരാൽ അവർക്ക് അന്യായം സംഭവിച്ചു. അവർക്ക് ശരിയായിട്ട് ലഭിക്കേണ്ടുന്ന പകുതി രാജ്യമോ രാജ്യപട്ടമോ ഒന്നും തന്നെ അവർക്ക് ലഭിച്ചില്ല. കൂടാതെ അനേകം കഷ്ടങ്ങളും അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ ആ പഞ്ചപാണ്ഡവന്മാർ മൂലം ഭഗവാന് ആ ഭൂമിയിലെ എല്ലാ അധർമ്മികളായിട്ടുള്ള രാജാക്കന്മാരെയും ഒന്നിച്ച് ആ യുദ്ധകളത്തിൽ ഒത്തുചേരിക്കുവാനായിട്ട് സാധിച്ചു. എല്ലാം ഭഗവാന്റെ പ്ലാനാണ് എന്ന് ഈ ഒരു ശ്ലോകം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഭഗവാൻ എന്ത് വിചാരിക്കുന്നുവോ അത് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ വിചാരിക്കുന്നത് നടക്കുവാനായിട്ട് അതിന് ബാക്ക്ഗ്രൗണ്ടിൽ ഓരോ പ്രവർത്തനങ്ങളും ആവശ്യമുണ്ട്. അപ്പോൾ ഈ പഞ്ചപാണ്ഡവന്മാർ മൂലം, അവരുടെ ഇങ്ങനെ ഈ ഒരു കഥ മൂലം, അവരുടെ ഈ ജീവിതം മൂലം അന്യായത, അവർക്ക് അന്യായമായിട്ട് ഇതെല്ലാം സംഭവിച്ചത് മൂലം ഇങ്ങനെ ഒരു യുദ്ധം അവിടെ സംഭവ്യമാകുന്നു. ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് എല്ലാ രാജാക്കന്മാരും ഒത്തുകൂടുന്നു. അങ്ങനെ ഒരു മഹാഭാരത യുദ്ധം തന്നെ അവിടെ നടക്കുന്നു. അങ്ങനെ ഭൂമിയിലെ എല്ലാ രാജാക്കന്മാരും അവരുടെ സൈന്യവും എല്ലാം അവിടെ ഒത്തുചേരുന്നു. അപ്പോൾ ഈ യുദ്ധകളത്തിൽ വെച്ച് പാണ്ഡവന്മാർ മുഖേന ഇവരെല്ലാവരും വധിക്കപ്പെടണം. അതാണ് ഭഗവാന്റെ തീരുമാനം. ഭഗവാൻ പറയുന്നത് ഇതെല്ലാം ഭഗവാന്റെ കയ്യാൽ ഇവരെല്ലാം വധിക്കപ്പെട്ടെങ്കിലും പക്ഷേ പേര്, ആ ഒരു യശസ് ആർക്കാണ് ലഭിക്കുന്നത്? പാണ്ഡവന്മാർക്ക്. ഭഗവാൻ പറയുന്നു ആ ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് പേരൊന്നും ഭഗവാന് വേണ്ട, എന്നാലാണ് ഇവരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷേ അതിന്റെ പേര്, ക്രെഡിറ്റ് അല്ലെങ്കിൽ യശസ് ഭഗവാന് വേണ്ട. അത് ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള പാണ്ഡവന്മാർക്ക് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ മഹാഭാരതം വായിക്കുമ്പോൾ എന്താണ് അറിയുന്നത്? അർജുനനാൽ ഇത്രയധികം പേരെ അർജുനൻ വധിക്കുന്നു, യുധിഷ്ഠിരൻ ഇത്രയധികം പേരെ വധിക്കുന്നു, ഭീമൻ ഇത്രയധികം പേരെ വധിക്കുന്നു. അങ്ങനെ പഞ്ചപാണ്ഡവന്മാരാൽ ഇവരെല്ലാവരും വധിക്കപ്പെട്ടു എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഭഗവാൻ പറയുന്നത് ഇവരെ എല്ലാവരെയും ഞാൻ ഓൾറെഡി വധിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഭഗവാൻ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. പക്ഷെ പേരാർക്ക് ലഭിച്ചു? യശസ് ആർക്ക് ലഭിച്ചു? പാണ്ഡവന്മാർക്ക്. അതാണ് ഭഗവാന്റെ ഭക്തവാത്സല്യം എന്ന് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ അർജുനന്റെ നിലയും ഇതോടുകൂടി, ഈ ശ്ലോകം, ഈ ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടതോടുകൂടി അർജുനന്റെ മാനസിക അവസ്ഥയും മാറുന്നു. കാരണം അർജുനനെ യുദ്ധം ചെയ്യാനായിട്ട് മടിയായത് എന്തുകൊണ്ടാണ്? തന്നാൽ ഇവരെല്ലാം വധിക്കപ്പെടുമല്ലോ, അതുകൊണ്ട് തനിക്ക് പാപമേൽക്കില്ലേ, താൻ അങ്ങനെ തന്റെ പിതാമഹനെയും ഗുരുവിനെയും എല്ലാം വധിക്കുന്നത് ശരിയല്ലല്ലോ എന്നെല്ലാമായിരുന്നു അർജുനന്റെ ചിന്ത. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നു ഞാൻ ഇവരെയെല്ലാം വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അർജുനൻ അവർക്ക് യുദ്ധം ചെയ്തില്ലെങ്കിലും ഭഗവാനാൽ ഇവരെല്ലാം കൊല്ലപ്പെടും. ഭഗവാൻ വേറെ ഏതെങ്കിലും വഴി നോക്കും. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞിരിക്കുന്നു, സങ്കല്പം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു ഇവരെല്ലാവരും വധിക്കപ്പെടണം എന്ന്. അപ്പോൾ അങ്ങനെ അർജുനന്റെ ആ മാനസിക അവസ്ഥയും വ്യാമോഹവും ഇതോടുകൂടി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അർജുനൻ ഇതെല്ലാം കേട്ടതോടുകൂടി അർജുനൻ ഇവിടെ പറയുന്നുണ്ട്, ഭഗവാന്റെ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറവുണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ ഇങ്ങനെ പറയുന്നു എന്ന്. അപ്പോൾ അർജുനന് ഇതെല്ലാം കേട്ടതോടുകൂടി ഭഗവാന്റെ ശരിയായിട്ടുള്ള പൊസിഷൻ, ഭഗവാന്റെ സ്ഥാനം എന്താണ് എന്ന് മനസ്സിലായി. എല്ലാത്തിനെയും ഉത്ഭവസ്ഥാനം മാത്രമല്ല, സംഹാരിയായിട്ടും കൂടെ ഭഗവാൻ തന്നെയാണ് പെരുമാറുന്നത് എന്ന് അർജുനന് മനസ്സിലാകുന്നു. അങ്ങനെ എല്ലാത്തിനും, സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് എല്ലാത്തിനും ആധാരം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി അർജുനൻ ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി നമസ്കരിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ മഹത്വം എന്ത് എന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി
ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാനിതാ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്ന് അർജുനൻ പറയുകയാണ്. അപ്പോൾ അർജുനൻ ഈ ഉപദേശങ്ങൾ ഭഗവത്ഗീത ഉപദേശിക്കുന്നതിന് മുൻപ് അർജുനന്റെ മനസ്സിൽ ഭഗവാനെ അവർ ഭഗവാനായി കരുതിയെങ്കിലും കൂടുതലും തങ്ങളുടെ കസിനായിട്ട്, തങ്ങളുടെ അമ്മാവന്റെ മകനായിട്ട്, ചങ്ങാതിയായിട്ട് എല്ലാമാണ് അർജുനൻ ഭഗവാനെ കരുതിയിരുന്നത്. അപ്പോൾ ഒരു സുഹൃത്തിനോട് പെരുമാറുന്നത് പോലെ ഫ്രീ ആയിട്ട് ഒരു സ്നേഹത്തോടു കൂടി ശങ്കയില്ലാതെ അർജുനൻ ഭഗവാനോട് പെരുമാറിയിരുന്നു. അടുത്ത പേര് വിളിച്ച് ബഹുമാനമോ അതെല്ലാം അത്രയധികം ബഹുമാനമെല്ലാം കൊടുക്കാതെ പേര് വിളിച്ചുകൊണ്ട് കൃഷ്ണ എന്നെല്ലാം വിളിച്ചുകൊണ്ടാണ് പെരുമാറിയിരുന്നത്. അപ്പോൾ ഒരേ കിടക്കയിൽ കിടക്കുകയും അങ്ങനെ ഭഗവാനോട് കാണിക്കേണ്ടുന്ന ആദരവ് താൻ കാണിച്ചില്ലയോ എന്ന് അർജുനന് സംശയം വരികയാണിപ്പോൾ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അർജുനൻ ഭഗവാനോട് ക്ഷമ ചോദിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അർജുനന് ഭഗവാനോട് തന്റെ ആ വിശ്വരൂപം കാണുന്തോറും അർജുനന്റെ മനസ്സിൽ ഭയം വർദ്ധിക്കുകയാണ് എന്നും അതുകൊണ്ട് അർജുനന് ഭഗവാനോട് ആ വിശ്വരൂപത്തെ പിൻവലിച്ചുകൊണ്ട് ചതുർഭുജധാരിയായിട്ടുള്ള നാരായണ രൂപത്തെ കാണിച്ചു തരണമെന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അർജുനന് ഭഗവാൻ അദ്ദേഹത്തിന്റെ ചതുർഭുജധാരിയായിട്ടുള്ള നാരായണ രൂപത്തെ കൃഷ്ണൻ കാണിച്ചു കൊടുക്കുന്നു. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പോൾ ഭഗവാൻ ഭഗവാൻ അർജുനനോടൊപ്പം തേരിലിരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് ചതുർഭുജധാരിയായിട്ടുള്ള നാരായണ രൂപത്തെയും കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം തന്റെ സ്വന്തം ശ്രീകൃഷ്ണ രൂപം എടുത്ത് ഭഗവാൻ അവിടെ അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷനാകുന്നു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു, ഭഗവാൻ കൃഷ്ണനാണ് ആദിപുമാൻ. ആ കൃഷ്ണനിൽ നിന്നാണ് മറ്റുള്ള എല്ലാ അവതാരങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്നും ഇവിടെ നിന്ന് മനസ്സിലാകുന്നു. പക്ഷേ ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്, വേദയജ്ഞാധ്യയനൈർന ദാനൈർ ന ചക്രിയാഭിർന തപോഭിരുക്തൈഹി ഏവം രൂപഃ ശക്യാഹം ത്രിലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. എന്റെ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പോൾ അർജുനനാണ് ഭഗവാൻ ആദ്യമായിട്ട് വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുന്നത്. കാരണം അതിനു മുൻപ് മഹാഭാരതം വായിച്ചവർക്ക് മനസ്സിലാകും, ഭഗവാൻ കുറെ പേർക്ക് തന്റെ അമ്മയ്ക്ക് തന്റെ വായിന്റെ ഉള്ളിൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും കാണിച്ചു കൊടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് അക്രൂരന് ജലത്തിനടിയിൽ വെച്ച് യമുനാ നദിയുടെ ഉള്ളിൽ വെച്ചിട്ട് തന്റെ വൈകുണ്ഠ ലോകത്തെ കാണിച്ചു കൊടുക്കുകയുണ്ടായി. പിന്നീട് കുരുസഭയിൽ വെച്ചിട്ട് തന്റെ വിശ്വരൂപത്തെ, അതായത് തന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള വിഷ്ണു രൂപത്തെ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയുണ്ടായി. പക്ഷേ ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും ഉൾപോകുന്ന ഈ വിശ്വരൂപം ആദ്യമായിട്ട് അർജുനനാണ് ഭഗവാൻ കാണിച്ചു കൊടുത്തത് എന്ന് പറയുന്നു. അപ്പോൾ അത് കാണുവാനായിട്ട് പ്രയാസമുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം വേദങ്ങളോ യജ്ഞങ്ങളോ ദാനങ്ങളോ തപസ്സോ ഇതെല്ലാം ചെയ്താൽ കാണുവാൻ സാധിക്കുന്നതല്ല എന്റെ വിശ്വരൂപം. പിന്നെയോ അർജുനന് ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തനായതുകൊണ്ടാണ് ഇതെല്ലാം കാണിച്ചു കൊടുത്തത്. വീണ്ടും ഭഗവാൻ പറയുന്നു 53-ാമത്തെ ശ്ലോകത്തിൽ, നാഹം വേദൈർന തപസാ നദാനേന ന ചേജ്ജയാ ശക്യേവം വിദോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം
വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. പിന്നെ എങ്ങനെയാണ് ഭഗവാന്റെ രൂപം നമുക്ക് പ്രത്യക്ഷമാകുന്നത്? ഭഗവാനെ അർജുനന് എന്തുകൊണ്ട് കാണുവാൻ സാധിച്ചു? ഭഗവാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ഭക്തോസീമേ സഖാചേതി, നീ എന്റെ ഭക്തനും സുഹൃത്തുമായതുകൊണ്ടാണ് ഭഗവാൻ ഈ ഉപദേശങ്ങളെല്ലാം ഉപദേശിക്കുന്നതും. അതുകൂടാതെ ഭഗവാന്റെ രൂപം അർജുനന് കാണുവാൻ സാധിച്ചതും അതുകൊണ്ടാണ്. അത് തന്നെ ഭഗവാൻ ഇവിടെ വീണ്ടും പറയുന്നു. സാധാരണ വേദങ്ങൾ പഠിക്കുകയോ യജ്ഞങ്ങൾ ചെയ്യുകയോ ദാനം തപസ് മുതലായവ അനുഷ്ഠിക്കുകയോ ചെയ്തത് കൊണ്ട് പുണ്യം സമ്പാദിക്കാമെന്നല്ലാതെ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള രൂപത്തെ കാണുവാനോ മനസ്സിലാക്കുവാനോ ആ ഭക്തി വരുവാനോ ഒന്നിനും അത് സാധ്യമാകുകയില്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ, ഭഗവാനെ കാണണം, ഭഗവാനെ മനസ്സിലാക്കണം, ഭഗവാനെ സേവിക്കണമെന്നുണ്ടെങ്കിൽ അചഞ്ചലമായിട്ടുള്ള അനന്യമായിട്ടുള്ള ശുദ്ധ ഭക്തിയോടുകൂടി മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പോൾ ഭക്ത്യാ തു അനന്യയാ, അനന്യമായിട്ടുള്ള അചഞ്ചലമായിട്ടുള്ള ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ മാത്രമേ ഭഗവാനെ നേരിട്ട് കാണുവാനും, ദ്വിഭുജധാരിയായിട്ടുള്ള ശ്യാമസുന്ദരനായിട്ടുള്ള ആ ഭഗവാനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഭക്തി. അതും സാധാരണ ഭക്തിയല്ല, അചഞ്ചലമായിട്ടുള്ള, ഒരിക്കലും നഷ്ടപ്പെടാത്ത, ഒരിക്കലും ചാഞ്ചല്യമില്ലാത്ത ഭഗവാനോട് ഭക്തിയുത സേവനം. അതിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാനോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനോ കൂടാതെ ഭഗവാനെ നേരിട്ട് കാണുവാനോ സാധിക്കുകയുള്ളൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇതേപോലെ ഭഗവാനെ നേരിട്ട് കാണുവാൻ സാധിച്ച, തന്റെ ഭക്തി കൊണ്ട് ഭഗവാന്റെ വിഗ്രഹമാണെങ്കിൽ കൂടെ ഭഗവാനെ കാണുവാൻ സാധിച്ച കനകദാസർ എന്നുള്ള ഭക്തന്റെ കഥയാണ്, ഉടുപ്പിയിലെ കഥയാണത്. ഉടുപ്പി കൃഷ്ണനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കർണാടകത്തിലെ മംഗളൂരു ഉടുപ്പിയിലുള്ള കൃഷ്ണന്റെ വിഗ്രഹമാണ് ഇത്. അപ്പോൾ കനകദാസർ അവിടുത്തെ ഒരു ഭക്തനായിരുന്നു. മംഗലാപുരത്തെ ഒരു ഭക്തനായിരുന്നു, കന്നഡിക ഭക്തനായിരുന്നു കനകദാസർ. പക്ഷെ അദ്ദേഹം ഒരു അമ്പലത്തിൽ ആ സമയത്ത് പണ്ടത്തെ ഇതാണ് പറയുന്നത്, കഥയാണ് പറയുന്നത്. പക്ഷെ ആ സമയത്ത് ഭഗവാന്റെ ദർശനം കിഴക്ക്, ഭഗവാൻ ഇപ്പോൾ പടിഞ്ഞാട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്, മുൻപ് കിഴക്കോട്ട് തിരിഞ്ഞായിരുന്നു ഭഗവാൻ നിന്നിരുന്നത്. ഭഗവാന്റെ ആ വശത്ത് ഒരു വാതിലുമുണ്ട്, നമുക്ക് കാണുവാൻ സാധിക്കും. അകത്തേക്ക് പ്രവേശിക്കുന്ന വഴിക്ക് തന്നെ ഭഗവാന്റെ ഒരു വാതിലുണ്ട്. ഇപ്പോൾ അത് അടച്ചിരിക്കുകയാണ്, കാരണം ഭഗവാൻ പടിഞ്ഞാട്ട് തിരിഞ്ഞു ഇപ്പോൾ, അതുകൊണ്ട്. അപ്പോൾ കനകദാസർക്ക് ആ ഭഗവാന്റെ ആ അമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ശുദ്ധ ഭക്തനായിരുന്നെങ്കിൽ കൂടെ ആ സമയത്ത് കുറച്ച് ശുദ്ധിയും എല്ലാം ഉള്ള സമയമായിരുന്നു. കാരണം മത്സ്യമാംസാദികൾ ഭക്ഷിക്കുക, താഴ്ന്ന കടയിലുള്ളവരെല്ലാവരും മത്സ്യമാംസാദികൾ ഭക്ഷിക്കുക മൂലം അവർക്ക് അശുദ്ധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ശുദ്ധി കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളവരെ ആരെയും അമ്പലത്തിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. എസ്പെഷ്യലി ഭഗവാൻ കൃഷ്ണന്റെ അമ്പലത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കുകയില്ല. കാരണം കുറച്ച് ശുദ്ധിയുള്ളവരെ, കുളിച്ച് ശുദ്ധിയായിട്ട് വരുന്നവരെ, കൂടാതെ മത്സ്യമാംസാദികളൊന്നും കഴിക്കാത്തവരെ മാത്രമേ അകത്ത് പ്രവേശിപ്പിച്ചിരുന്നുള്ളൂ. അപ്പോൾ കനകദാസർ ഒരു ശുദ്ധ ഭക്തനായിരുന്നു. സദാസമയവും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് നടക്കുന്ന ഒരു ഭക്തനായിരുന്നു കനകദാസർ. കനകദാസർ ദിവസവും അവർക്ക് അമ്പലത്തിന്റെ പുറത്തു വശത്തും വരെ മാത്രമേ പ്രവേശനമുള്ളൂ. അവിടെ നിന്നുകൊണ്ട്, അവിടെ ഒരു ജനൽ പോലെ ഒരു ചെറിയ ഒരു വാതിലുണ്ടായിരുന്നു, അവിടെ നിന്നുകൊണ്ട് അകത്തേക്ക് നോക്കി പ്രാർത്ഥിക്കാം, അത്രമാത്രം. അപ്പോൾ അതിലൂടെ നോക്കിയാലും ഭഗവാന്റെ പുറകുവശത്തെ വാതിൽ മാത്രമേ കാണുകയുള്ളൂ. അവിടെ ഭഗവാൻ പുറം തിരിഞ്ഞാണ് നിൽക്കുന്നത്, ഭഗവാന്റെ പുറകുവശം മാത്രമേ കാണുകയുള്ളൂ. അങ്ങനെയായിരുന്നു. അപ്പോൾ കനകദാസർക്ക് ദിവസം പോകുന്തോറും തനിക്ക് ഭഗവാനെ കാണണം, ഒരു തവണയാണെങ്കിലും ഭഗവാനെ തൊഴാൻ സാധിക്കണമെന്നുള്ള ഒരു അദമ്യമായിട്ടുള്ള ആഗ്രഹം കനകദാസർക്കുണ്ടാകുന്നു. കനകദാസർ ദിവസവും ആ ജനലിന്റെ അടുത്ത് പോയിരുന്നു കൊണ്ട് അവിടെ നിന്നുകൊണ്ട് ഭഗവാനെ നോക്കി, ഭഗവാന്റെ പുറകുവശമാണെങ്കിൽ കൂടെ അവിടെ നിന്നുകൊണ്ട് മനോഹരമായിട്ടുള്ള ഭഗവാന്റെ കീർത്തനങ്ങളെല്ലാം പാടുമായിരുന്നു.
അങ്ങനെ ഒരു ദിവസം കനകദാസർ തന്റെ അദമ്യമായിട്ടുള്ള ആഗ്രഹം മൂലം ഭഗവാനോട് നേരിട്ട് തന്റെ പദങ്ങളിലൂടെ പദ്യങ്ങളിലൂടെ ഭഗവാനോട് നേരിട്ട് ഭഗവാനെ കാണണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി അവിടെ നിന്ന് പാട്ട് പാടുന്ന സമയത്താണ് ഭഗവാൻ സ്വയം അങ്ങോട്ട് തിരിയുന്നത്. അതായത് ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഭഗവാൻ അങ്ങോട്ട് തിരിഞ്ഞു, പടിഞ്ഞാറ് വശത്തേക്ക് സ്വയം ഭഗവാൻ തിരിയുകയുണ്ടായി. ഇപ്പോൾ നമുക്ക് ഭഗവാനെ കാണുന്നത് ഒരു ചെറിയ അഴികളോട് കൂടിയിട്ടുള്ള വാതിലിലൂടെയാണ് നമുക്ക് ഭഗവാനെ കാണുവാൻ സാധിക്കുന്നത്. അത് ഭഗവാന്റെ മുൻപ് പുറകുവശമായിരുന്ന വാതിലായിരുന്നു. അപ്പോൾ കനകദാസർ അവിടെ നിന്ന് തന്റെ ജനലിലൂടെ നോക്കിയപ്പോൾ ആ ഭഗവാന്റെ രൂപത്തെ അങ്ങനെ കനകദാസർക്ക് കാണുവാൻ സാധിച്ചു. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭക്തിയോടുകൂടി, അനന്യമായ ഭക്തിയോടുകൂടി ഒരു ഭക്തൻ ഭഗവാനെ കാണണമെന്ന് ആഗ്രഹിച്ചാലും ആ പരിശുദ്ധമാകുന്നതോടുകൂടി ഭഗവാന്റെ രൂപത്തെ ദർശിക്കുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ഈ കലിയുഗത്തിലും നടന്നിട്ടുള്ള സംഭവമാണ് ഇത് ഇവിടെ പറയുന്നത്. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഭഗവാനാണ് എല്ലാത്തിന്റെയും, എല്ലാ രൂപങ്ങളുടെയും, ആധ്യാത്മികമായിട്ടുള്ള വിഷ്ണു തത്വങ്ങളുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഭഗവാൻ കൃഷ്ണനാണ് എന്ന് ഇതിൽ നിന്ന് തെളിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭക്തനായാൽ മാത്രം പോരാ, ഭഗവാനെ സേവിക്കണം. ഏതെല്ലാം വിധത്തിൽ സേവിക്കണം? കാരണം ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെ കുറിച്ച് വായിക്കുക, മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, അത് മാത്രം ചെയ്താൽ പോരാ. നമ്മൾ പല വിധത്തിലും ഭഗവാനെ സേവിക്കണം. അതിന് നവവിധ ഭക്തിയുത സേവനം പറഞ്ഞിട്ടുണ്ട്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, അതെല്ലാം ഭഗവാനെ നമ്മൾ നേരിട്ട് സേവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് കൂടാതെ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യണം. മറ്റുള്ള ജീവജാലങ്ങളോടെല്ലാം ഒരു സുഹൃത്ത് രൂപേണ നമ്മൾ പെരുമാറണം. അങ്ങനെയെല്ലാം ചെയ്യുകയാണെങ്കിൽ, കൂടാതെ അസത്സംഗത്യാഗം, ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവരോട് നമ്മൾ കൂട്ടുകൂടാനും പാടില്ല. ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സംഘം ചേർന്നുകൊണ്ട് ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുകയാണെങ്കിൽ, അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ നിശ്ചയമായും പ്രാപിക്കാൻ സാധിക്കും എന്നിവിടെ ഭഗവാൻ പറയുന്നു. മത്കർമ്മ കൃന്മത് പരമോ മദ്ഭക്തഃ സംഘവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഹ സമാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പോൾ ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടണം, നവവിധ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടണം, ഭഗവാനെ പല പ്രകാരത്തിലും സേവിക്കണം. ആദ്യമായിട്ട് ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കണം. അതുകൂടാതെ ഭഗവാനെ കീർത്തിക്കണം, ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുക, ഭഗവാനെ ശ്ലോകങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം മുതലായിട്ടുള്ള ശ്ലോകങ്ങൾ വായിക്കുക. കൂടാതെ സ്മരണം, ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നതെല്ലാം സ്മരിക്കുക. അങ്ങനെ ഭഗവാനെ പല വിധത്തിലും നമ്മൾ സേവിക്കണം. അതുകൂടാതെ കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ, നമ്മുടെ മനസ്സിൽ ഭൗതികമായിട്ടുള്ള ഒരാഗ്രഹവും പാടില്ല. കൂടാതെ ഊഹാപോഹങ്ങൾ, ഭഗവാൻ എങ്ങനെയായിരിക്കുമോ അങ്ങനെയായിരിക്കുമോ, അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഭഗവാനെ ആരാധിക്കുക, അത്രമാത്രം ശുദ്ധ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുക. ആചാര്യന്മാർ എങ്ങനെ നമുക്ക് നിർദ്ദേശം തന്നിട്ടുണ്ടോ അതേപോലെ ഭഗവാനെ ആരാധിക്കുക. കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും, ഭഗവാന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യണമെന്ന്. അതെങ്ങനെയാണ് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നത്? ഭഗവാന്റെ ഉപദേശങ്ങളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് വർണ്ണിച്ചു കൊടുക്കുക, ഭഗവാന്റെ അമ്പലം പണിയാനോ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർ ചെയ്യുന്ന സേവനങ്ങൾക്ക് നമ്മളും സഹായം ചെയ്യുക. അങ്ങനെയാണ് ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ ഭഗവാന്റെ പേരിന് വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ട് പ്രചാരണം നടത്തുക നമ്മൾ. അങ്ങനെ ഭക്തന്മാർ എങ്ങനെയാണോ ഭഗവാന്റെ പ്രചാരണം നടത്തുന്നത്? ഭഗവത്ഗീത, ഭാഗവതം മുതലായിട്ടുള്ള പുസ്തകങ്ങളും അതിലെ ഉപദേശങ്ങളും എല്ലാവരിലും എത്തിക്കുവാനായിട്ട്. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമായതുകൊണ്ട്, ഭഗവാനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് ഈ ലോകത്തിൽ എല്ലാവരും
ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ ഉപദേശങ്ങളെ എത്തിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുകയും കൂടാതെ ഭഗവാനെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുക. ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. ഭഗവാനെ സേവിക്കുക, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും ഭഗവാനെ തന്നെ പ്രാപിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനെ ഇവിടെ പ്രഭുപാദ വിശദീകരിച്ചിട്ടുണ്ട്. കർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ഒരാൾ തന്റെ സർവശക്തികളെയും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ കൃഷ്ണനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഭഗവാന് വേണ്ടിയിട്ടുള്ള, ഭഗവാൻ സന്തോഷം കൊടുക്കുന്ന പ്രവർത്തികളിലൂടെ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടതാണ് എന്ന്. സമുത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ അദ്ദേഹത്തോട് ഒരുമിച്ച് വാഴുന്നതാണ് ജീവിതത്തിന്റെ പരിപൂർണത എന്ന് കരുതുന്ന ഭക്തനെ അത്രേ മത്പരമഹ എന്ന് പദം ഉദ്ദേശിക്കുന്നത്. അതായത് ഭഗവാന്റെ ആ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനോടൊപ്പം വാഴുവാൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാർ, അങ്ങനെയുള്ള ഭക്തനെയാണ് മത്പരമഹ എന്ന് പറയുന്നത്. മദ്ഭക്ത എന്ന് പറയുമ്പോൾ ഭക്തി സാധനയിൽ വിശേഷിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന, പാദസേവനം, പ്രാർത്ഥന, ആജ്ഞാനുവർത്തനം, സഖ്യം, സർവസ്വാർപ്പണം എന്നീ 9 പ്രക്രിയകളിൽ ആ ഭക്തൻ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരെയാണ് മദ്ഭക്ത എന്ന് പറയുന്നത്. സംഘവർജിത എന്ന് പറയുമ്പോൾ കൃഷ്ണനെ എതിർക്കുന്നവരോട് ഒരിക്കലും കൂട്ടുകൂടരുത്. നാസ്തികർ മാത്രമല്ല, കാമ്യകർമ്മങ്ങളിലും മാനസിക അഭ്യൂഹങ്ങളിലും താല്പര്യമുള്ളവരും കൃഷ്ണന്റെ എതിരാളികളാണ്. അങ്ങനെ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, നാസ്തികരായിട്ടുള്ളവരോട് നമ്മൾ ഒരിക്കലും കൂട്ടുകൂടാൻ പാടുകയില്ല. നിർവൈരഹ സർവബോധേഷു, എല്ലാ ജീവജാലങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുക എന്ന് പറയുമ്പോൾ ഭക്തിഭരിതമായ കൃഷ്ണ സേവനത്തിന് മാത്രമേ ജീവിതത്തിലെ സകല വിഷമ പ്രശ്നങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കാൻ കഴിയൂ എന്ന് കൃഷ്ണാവബോധസ്ഥനായ ഭക്തനറിയാം. ഇത് അയാളുടെ സ്വാനുഭവമാണ്. അതുകൊണ്ട് കൃഷ്ണാവബോധം എന്ന ഈ പദ്ധതിയെ മനുഷ്യവർഗത്തിന് നൽകണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവരാണ് താൻ സ്വയം ഭക്തിയുത സേവനം പരിശീലിക്കുകയും അതുകൂടാതെ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഭക്തൻ. അങ്ങനെയുള്ളവരെയാണ് നിർവൈരഹ സർവഭൂതേഷു എന്ന് പറയുന്നത്. തനിക്ക് കൃഷ്ണനോടുള്ള ശാശ്വത ബന്ധം മറന്നു പോകുന്നത് കൊണ്ടാണ് മനുഷ്യന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് കൃഷ്ണാവബോധം നിറഞ്ഞ ഭക്തനറിയാം. തന്റെ അയൽക്കാരനെ ഭൗതികങ്ങളായ വിഷമ പ്രശ്നങ്ങളിൽ നിന്ന് മോചിപ്പിക്കലാണ് ഒരാൾക്ക് മനുഷ്യവർഗത്തിന് വേണ്ടി തന്നെ ചെയ്യാവുന്ന ഏറ്റവും മികച്ച ഉപകാരം. ആ നിലയിൽ ഒരു ശുദ്ധഭക്തൻ ഇങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാൻ ഇവിടെ പറയുന്നത്, അങ്ങനെയുള്ള ഒരു ഭക്തൻ നിശ്ചയമായിട്ടും ഭഗവാനെ തന്നെ പ്രാപിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭക്തിയുത സേവനത്തിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും? എങ്ങനെ ഭഗവാൻ ഇവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എങ്ങനെ നമ്മൾ ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കും? അടുത്ത അധ്യായത്തിൽ 12ാമത്തെ അധ്യായം ഭക്തിയുത സേവനമാണ്, ഭക്തിയോഗമാണ്. ആ ഭക്തിയോഗത്തിൽ ശുദ്ധ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ കഴിയും? കൂടാതെ ആ ഒരു ഭക്തനിൽ എന്തെല്ലാം ആധ്യാത്മിക ഗുണങ്ങൾ, ദൈവിക ഗുണങ്ങൾ വളർന്നു വരുന്നു, ആ ദൈവിക ഗുണങ്ങളോട് കൂടിയിട്ടുള്ള അങ്ങനെയുള്ള ഭക്തനെ ഭഗവാനെ വളരെ വളരെ പ്രിയകരമാണ് എന്ന് ഭഗവാൻ 12ാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അതോടുകൂടി നാളത്തോടുകൂടി ഭക്തി യോഗം പൂർണ്ണമാകുന്നു. ഭക്തിയോഗത്തിന്റെ അവസാനത്തെ അധ്യായമാണ് ഭക്തിയോഗം എന്ന് തന്നെയുള്ള അധ്യായം. അതിലൂടെ ഭക്തിയുടെ ശുദ്ധ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഭഗവാൻ വിവരിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം